ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ഒരു ഹോം തിയേറ്ററാണ്. ഹോം തിയേറ്റർ ഞാൻ ഓൺ ചെയ്ത് കാണിക്കാം. സെറ്റ് നമ്മൾ ഓൺ ചെയ്തു. ഒരു എരപ്പ് മാത്രമേ നമുക്കിത് കേൾക്കുള്ളൂ. ഇത് വർക്ക് ചെയ്യില്ല, ഈ ഒരു സൗണ്ട് മാത്രമേ ഇതിനുള്ളൂ. അപ്പം നമുക്ക് ഇതെങ്ങനെയൊന്ന് ശരിയാക്കി എടുക്കാമെന്ന് നമുക്ക് നോക്കാം. ഇത് ഈ നോയ്സ് വരുന്ന ഈ കംപ്ലൈൻറ്റ് 90% നമുക്ക് IC കംപ്ലൈൻറ്റ് കൊണ്ടാണ് ഇത് വരുന്നത്. IC ഡാമേജ് ആകുമ്പോൾ വരുന്ന പ്രശ്നമാണ്. നമുക്ക് ഓപ്പൺ ചെയ്ത് ഇതിന് ഏത് IC ആണെന്ന് ഉപയോഗിച്ചേക്കുന്നത്, അതിനെന്താ കംപ്ലൈൻ്റ് എന്നും നമുക്ക് നോക്കാം. വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതോടൊപ്പം ബെൽ ബട്ടൺ അമർത്തുക. പിന്നെ നിങ്ങൾ ഈ വീഡിയോ ഇതൊന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റ് ആയിട്ടൊന്ന് അറിയിക്കുക. നിങ്ങൾ ലൈക്ക് ചെയ്യുന്നത് നമുക്ക് തുടർന്ന് വീഡിയോ ചെയ്യുന്ന ഒരു ഇൻസ്പിറേഷനാണ്. അതുകൊണ്ട് ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോ ഓൺ ചെയ്യുമ്പോൾ തന്നെ ഈ ICയുടെ ഈ ഹീറ്റ് സിങ്ക് നല്ലപോലെ ചൂടാവുന്നുണ്ട്. കുറച്ച് സ്ക്രൂവും കൂടെ ഉണ്ട്. ഇത് വെച്ചാൽ നമുക്ക് ഫ്രീ ആയിട്ട് ഇത് റിപ്പയർ ചെയ്യാം. കുറച്ച് സ്ക്രൂ കൂടെ ഉണ്ട്, അതുകൂടെ അഴിക്കാം. ഇതാണ് അതിന്റെ ബോർഡ്. ഇത്രയേ ഉള്ളൂ. ഇതിന് മുമ്പ് ഇത് സർവീസ് ചെയ്തിട്ടുണ്ട്, IC ഒക്കെ മാറിയിട്ടുണ്ട്. അപ്പൊ നമുക്കിതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്ക് ആദ്യം ഇതിന്റെ മെയിൻ ആയിട്ട് നമ്മുടെ വോൾട്ടേജ് എത്ര ഉണ്ടെന്ന് നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. നമുക്കതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഞാൻ ഓൺ ചെയ്തില്ല. നമുക്ക് വോൾട്ടേജ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ നമുക്ക് 4.8 വോൾട്ടേ നമുക്ക് വരുന്നുള്ളൂ. അപ്പം നമ്മുടെ മിക്കവാറും നമ്മുടെ ഈ IC ഷോർട്ട് ആയതുകൊണ്ട് നമ്മുടെ വോൾട്ടേജ് ഡ്രോപ്പ് ആവുന്നതായിരിക്കും. നമ്മൾ പവർ സൈഡിലെ കംപ്ലൈന്റ് എന്ന് പറഞ്ഞ് പണിയുന്നതിന് മുമ്പ് ICക്കുള്ള സപ്ലൈ നമ്മളൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കണം. ICക്ക് വരുന്ന സപ്ലൈ പിന്നെ നമ്മളൊന്ന് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് നോക്കാം. ആദ്യം ഞാൻ ഈ ഹീറ്റ് സിങ്ക് ഇളക്കുകയാണ്. ഈ ഹീറ്റ് സിങ്ക് ഇളക്കിയാൽ നമുക്ക് ICയുടെ നമ്പറൊക്കെ കാണാൻ പറ്റും. നമുക്ക് ആ ഹീറ്റ് സിങ്ക് ഇളക്കാം. ഇത് IC TA2025 ഈ IC. അപ്പോൾ ആ TA2025 നമുക്ക് VCC വോൾട്ടേജ് വരുന്ന പിന്ന് നമ്മളൊന്ന് ഓപ്പൺ ചെയ്ത് നമ്മുടെ വോൾട്ടേജ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. നമ്മുടെ ഈ TA2025 ഈ ICയുടെ 16ാമത്തെ പിന്നാണ് നമ്മുടെ VCC ആയിട്ട് വരുന്നത്. അപ്പോൾ ഇത് ഇവിടുന്ന് ഒരു ജമ്പർ ഇട്ടിട്ടുണ്ട്, ഇവിടുന്ന് ഇങ്ങോട്ട് നമ്മുടെ സപ്ലൈ കൊണ്ടുവന്നത്. അപ്പോൾ ആ ജമ്പർ നമുക്ക് സോൾഡറിങ് ഒഴിവാക്കിയിട്ട് നമ്മുടെ വോൾട്ടേജ് കൃത്യമാണെന്ന് നോക്കണം. ഞാനിപ്പോൾ അത് ജമ്പർ ഇവിടെ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ ഈ ജമ്പർ ഓപ്പൺ ചെയ്തു. ഇനി നമ്മുടെ ഈ വോൾട്ടേജ് 12 വോൾട്ട് നമുക്ക് കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യാം. ദേ 13 വോൾട്ട് നമുക്ക് ഓക്കെ ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ IC തന്നെ പ്രശ്നമാണ്. IC ചെറുതായിട്ട് ചൂടാവുന്നുണ്ടായിരുന്നു. അപ്പം തന്നെ നമുക്ക് കൺഫേം ചെയ്യാം IC കംപ്ലൈൻ്റ് ആണെന്ന്. എങ്കിലും നമ്മളിതൊന്ന്
ഓപ്പൺ ചെയ്ത് ചെക്ക് ചെയ്തതാണ്. ഓക്കെ, നമ്മുടെ 13 വോൾട്ട് ഓക്കെ ആയിട്ടുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ഈ IC റീപ്ലേസ് ചെയ്യണം. അപ്പം നമുക്ക് ഈ IC ഒന്ന് മാറ്റിയിടാം. അപ്പം നമുക്ക് ഈ IC ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പം നമ്മൾ IC ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്ത IC ഇടുമ്പോൾ നമ്മൾ ഈ മാർക്കിങ് നോക്കിയിട്ട് വേണം IC ഇടാൻ. ഞാൻ പുതിയ IC എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മാർക്കിങ് ഇങ്ങനെ നമ്മൾ നോക്കി. ഓക്കെ, നമ്മളത് ഇട്ടിട്ടുണ്ട്. നമ്മൾ മറക്കാതെ ഹീറ്റ് സിങ്ക് സെറ്റ് ചെയ്യണം. ആദ്യം ഒരു 4 ലെഗ് സോൾഡർ ചെയ്ത് നമ്മുടെ ഹീറ്റ് സിങ്ക് കൂടെ ഇതിനകത്ത് വെക്കണം. അതിനു മുമ്പ് നമുക്ക് കുറച്ച് ഈ ഹീറ്റ് സിങ്ക് പേസ്റ്റ് അപ്ലൈ ചെയ്യാം. ഞാനത് ഈ ഹീറ്റ് സിങ്കിൽ അങ്ങ് അപ്ലൈ ചെയ്തിട്ട് എടുത്ത് സെറ്റ് ചെയ്യാണ്. നമ്മളത് ഹീറ്റ് സിങ്കിൽ തേച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നല്ലപോലെ ICയിൽ ചേർന്നിരിക്കുന്ന രീതിയിൽ വെച്ചിട്ട് സോൾഡർ ചെയ്യണം. ആ ചൂട് അതിൽ സ്പ്രെഡായി പോകണം. അതുപോലെ മാക്സിമം നല്ലപോലെ ചേർന്നിരിക്കണം. ഹീറ്റ് സിങ്കും നമ്മൾ സോൾഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ബാക്കി നമ്മുടെ ലെഗുകൾ സോൾഡർ ചെയ്യണം. ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തിട്ട് നമ്മുടെ ലെഗുകൾ തങ്ങളിൽ എവിടെയെങ്കിലും ഷോർട്ടിങ് ഉണ്ടോ എന്ന് നോക്കിയിട്ട് വേണം നമ്മൾ വെക്കാൻ. നല്ലപോലെ നമ്മൾ ശ്രദ്ധിക്കണം. IC മാറ്റി ഇട്ട് കഴിയുമ്പോൾ ലെഗുകൾ ചിലപ്പോൾ നമ്മൾ സോൾഡർ ചെയ്യുന്ന സമയത്ത് ഷോർട്ടായിരിക്കാൻ, അതിൻ്റെ ഇടയ്ക്ക് ലെഡ് കയറിയിരിക്കാനും ഒക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് നല്ലപോലെ ഒന്ന് വാഷ് ചെയ്ത് ഷോർട്ടിങ് ഒന്നും ഇല്ല എന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം. നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും എവിടെയെങ്കിലും ഈ ലെഡ് പിടിക്കാനുണ്ടോ, അങ്ങനെ ഷോർട്ടിങ് ഉണ്ടോ എന്നൊക്കെ. ഇനി നമ്മൾ ആ വോൾട്ടേജ് ചെക്ക് ചെയ്യാൻ നിർത്തിയ നമ്മുടെ ജമ്പർ നമ്മൾ തിരിച്ച് സോൾഡർ ചെയ്യണം. ഒരു ജമ്പർ നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കിയായിരുന്നു നമ്മുടെ വോൾട്ടേജ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ ജമ്പർ കൂടെ നമ്മൾ തിരിച്ച് കൊടുക്കുന്നു. ഓക്കെ, ആ ജമ്പർ കയറ്റിയിട്ടുണ്ട്. അതുകൂടെ സോൾഡർ ചെയ്യാം. ആ പോയിന്റ് നമ്മൾ സോൾഡർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കണക്ട് ചെയ്ത് ഓൺ ചെയ്ത് നോക്കാം. നമ്മുടെ പവർ സപ്ലൈയുടെ ട്രാൻസ്ഫോമറിന്റെ കണക്ഷൻ. ഇത് സബ് വൂഫറിന്റെ, ഇത് ഫ്രണ്ടിലേക്കുള്ള കേബിൾ. കൊടുത്തു. ഇനി നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം. ഇപ്പൊ നമ്മുടെ ഹോം തിയേറ്റർ ഓക്കെ ആയിട്ടുണ്ട്. ഇൻപുട്ട് കൊടുത്തു, നമുക്ക് മ്യൂസിക് വന്നിട്ടുണ്ട്. അപ്പൊ എങ്ങനെയാണ് നമ്മളൊരു ഹോം തിയേറ്ററിന്റെ IC ചേഞ്ച് ചെയ്ത് ഹോം തിയേറ്റർ റെഡിയാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം ഈ ചാനലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്.